നമസ്കാരം. ഏഴാന്തരം കേരള പാഠാവലിയിൽ ഉണർവിൻ്റെ പാതയിൽ എന്ന മൂന്നാം ഭാഗത്തിൽ റൊമാൻ റൊളാങ് രചിച്ച ജീൻ ക്രിസ്റ്റഫ് എന്ന വിശ്വവിഖ്യാതമായ ഫ്രഞ്ച് നോവലിൻ്റെ ആദ്യ ഭാഗത്തെ അടിസ്ഥാനമാക്കി രചിച്ച കഥയാണ് റൈൻ നദിയിലെ ഓളങ്ങൾ എന്ന പാഠഭാഗം. റൊമാൻ റൊളാങ്ങിനെ പരിചയപ്പെടാം. പ്രസിദ്ധ ഫ്രഞ്ച് സാഹിത്യകാരനും സംഗീതജ്ഞനുമായ റൊമാൻ റൊളാങ് 1866 ജനുവരി 29 ഫ്രാൻസിലെ ക്ലാമഡിയിൽ ജനിച്ചു. മാതാവിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗീതകല ജീവിതമാർഗമായി. സംഗീതത്തിൽ ഗവേഷണങ്ങൾ നടത്തുകയും സോർബണിൽ സംഗീത കലാചരിത്ര കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായി പ്രവർത്തിക്കുകയും ചെയ്തു. സംഗീതത്തിനു പുറമെ നാടകം, നോവൽ, ജീവചരിത്രം തുടങ്ങിയ സാഹിത്യ മേഖലകളിലേക്കും അദ്ദേഹത്തിൻ്റെ പ്രതിഭ കടന്നു ചെന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് നാടകങ്ങൾ രചിച്ചു. ഭാരതീയ തത്വചിന്ത റൊളാങ്ങിനെ ഏറെ സ്വാധീനിച്ചിരുന്നു. വിവേകാനന്ദനെയും ശ്രീരാമകൃഷ്ണ പരമഹംസരെയും ആദരിച്ചിരുന്ന ഇദ്ദേഹം മഹാകവി രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റുകയും ചെയ്തു. 1915 ജീൻ ക്രിസ്റ്റഫിന് നൊബേൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. ഈ കൃതിക്ക് പുറമെ കോളാസ് ബ്രൂഞ്ഞോൺ, ക്ലറാംബോ എന്നീ നോവലുകളും റൊളാങ്ങിൻ്റേതായിട്ടുണ്ട്. സെൻറ്റ് ലൂയിസ്, ദി വൂൾസ്, ദ ട്രയംഫ് ഓഫ് റീസൺ, ഷെർഷെ ഡാൻറ്റൺ, ലൈഫ് ഓഫ് ബെയ്തോവൻ, മൈക്കൽ ആഞ്ചലോ, ഹാൻഡൽ, ലൈഫ് ഓഫ് ടോൾസ്റ്റോയ്, ലൈഫ് ഓഫ് രാമകൃഷ്ണ, ലൈഫ് ഓഫ് വിവേകാനന്ദ, ദ ഇൻറ്റീരിയൽ വോയേജ് എന്നിവയാണ് മറ്റു പ്രധാന കൃതികൾ. 1944 ഡിസംബർ 30 ഇദ്ദേഹം അന്തരിച്ചു. ജീൻ ക്രിസ്റ്റഫ് എന്ന കൃതിയുടെ ചുരുക്കം ശ്രദ്ധിക്കാം. യൂറോപ്പിൻ്റെ ഇതിഹാസം എന്നാണ് ജീൻ ക്രിസ്റ്റഫ് എന്ന കൃതി വിശേഷിപ്പിക്കപ്പെടുന്നത്. 1904 മുതൽ 1912 വരെയുള്ള കാലം കൊണ്ട് 10 വാല്യങ്ങളായാണ് ഈ കൃതി രചിച്ചത്. ജർമ്മനിക്കാരനായ ജീൻ ക്രിസ്റ്റഫ് എന്ന സംഗീതജ്ഞനാണ് ഇതിലെ നായക കഥാപാത്രം. മഹത്തായ സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ഈ പ്രതിഭ കലയുടെ വിളഭൂമിയായ പാരീസിൽ എത്തുന്നു. നാട്യങ്ങളുടെ ആ നഗരം ക്രിസ്റ്റഫിനെ കുഴപ്പങ്ങളിൽ എത്തിക്കുകയായിരുന്നു. ഫ്രാൻസ് വിട്ട് അയാൾ സ്വിറ്റ്സർലൻഡിലേക്ക് പോകുന്നു. ഒടുവിൽ പ്രശസ്തനും സർവാരാധ്യനുമായി ഫ്രാൻസിൽ തന്നെ തിരിച്ചെത്തുന്നു. ഇതിനിടയിൽ അയാളുമായി ഇടപഴകിയതും അയാളെ സ്വാധീനിച്ചതുമായ നിരവധി കഥാപാത്രങ്ങളും സ്ഥലങ്ങളും കഥയിൽ കടന്നു വരുന്നു. ശാന്തിക്കും മൂല്യങ്ങൾക്കും കലയ്ക്കും വേണ്ടിയുള്ള മനുഷ്യൻ്റെ യാത്രക്കിടയിലെ യാതനകളുടെയും അലച്ചിലിൻ്റെയും കഥ കൂടിയാണിത്. ദളിവർ, സാബിൻ, ലൂഷ്യ, മൈക്കൽ, മെൽഷിയർ, ഗ്രേസി, ആന്റണറ്റ്, ആഡ എന്നിങ്ങനെ 100-ലേറെ കഥാപാത്രങ്ങൾ ബർലിൻ, പാരീസ്, സ്വിറ്റ്സർലൻഡ്, രാജകൊട്ടാരങ്ങൾ, നാടകശാലകൾ, പച്ചക്കുന്നുകൾ, കൃഷിയിടങ്ങൾ എന്നിങ്ങനെ നിരവധി സ്ഥലങ്ങൾ ഇവയിലൂടെ കടന്നുപോകുന്ന കഥാഗതിയിൽ അഗാധമായ വിഷാദം, ഉത്കടമായ ആഹ്ലാദം, മധുരാർദ്രമായ അനുരാഗം എന്നിങ്ങനെ മനുഷ്യ മനസ്സിൻ്റെ എല്ലാ അവസ്ഥാവിശേഷങ്ങളും നിറയുന്ന ഒരു ക്ലാസിക് കൃതിയാണ് ജീൻ ക്രിസ്റ്റഫ്.
ജീൻ ക്രിസ്റ്റഫ് എന്ന വിശ്വവിഖ്യാതമായ ഫ്രഞ്ച് നോവലിൻ്റെ ആദ്യ ഭാഗത്തെ അടിസ്ഥാനമാക്കി രചിച്ച ഒരു കഥയാണ് ജർമ്മൻകാരനായ ജീൻ ക്രിസ്റ്റഫ് എന്ന കഥയാണ് പാഠഭാഗം. ജർമ്മൻകാരനായ ജീൻ ക്രിസ്റ്റഫ് എന്ന സംഗീതജ്ഞനാണ് നോവലിലെ നായക കഥാപാത്രം. വലിയ സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച ക്രിസ്റ്റഫിൻ്റെ ബാല്യകാലം കുടുംബത്തിലെ അസ്വസ്ഥതകൾ കാരണം യാതനകൾ നിറഞ്ഞതായിരുന്നു. ഈ യാതനകൾക്കിടയിൽ രാജസദസ്സിലെ സംഗീതജ്ഞനായിരുന്ന മുത്തച്ഛനിൽ നിന്ന് ലഭിച്ച പ്രചോദനങ്ങൾ ആ കുട്ടിയുടെ ജന്മവാസന കണ്ടെത്താനും വളർത്താനും ഇടയാക്കിയതാണ് പാഠഭാഗത്തുള്ളത്. മദ്യത്തിനടിമയായി സ്വന്തം കടമകൾ മറന്ന് അലസനായി ജീവിക്കുന്ന പിതാവും വേദനകളും എല്ലാം സഹിച്ച് കഴിഞ്ഞുകൂടുന്ന അമ്മയും കുടുംബത്തിൻ്റെ അധോഗതിയിൽ മനംനൊന്ത് കഴിയുകയാണെങ്കിലും കുടുംബ മഹത്വത്തിൻ്റെ മധുരസ്മരണകളിൽ ജീവിക്കുന്ന മുത്തച്ഛനും ക്രിസ്റ്റഫിൻ്റെ ബാല്യകാല ജീവിതത്തിലുണ്ടാക്കിയ സ്വാധീനത്തിലൂടെയാണ് കഥ കടന്നു പോകുന്നത്. അവസാനം തൻ്റെ പ്രതിഭ ലോകത്തിന് മുന്നിൽ തിളങ്ങിയപ്പോൾ ആ കുട്ടിയിലും മുത്തച്ഛനിലുമുണ്ടായ അളവറ്റ ആനന്ദത്തിൽ കഥ അവസാനിക്കുന്നു.